ഇംഗ്ലീഷിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ആ ഒരു അറപ്പുണ്ട് മാറ്റുക. വിശ്വസനീയമായിട്ട് തോന്നുന്ന പോലെ നമുക്ക് കഥ പറയാം. ഇറ്റ് ഇസ് ഓക്കെ ടു ലൈ. നന്നായി പ്രിപ്പയർ ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ യു വിൽ ഗെറ്റ് ഗുഡ് പോയിന്റ്. വെൽക്കം ടു കക്കശ്ശേരീസ് വ്ളോഗ്. കക്കശ്ശേരീസിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നോൺ സ്റ്റോപ്പ് ആയിട്ട് എപ്പോഴും നോൺ സ്റ്റോപ്പ് എന്നല്ല അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യമെങ്കിലും വരുന്നൊരു കമന്റാണ് ചേച്ചി IELTS ടിപ്സിന്റെ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഞാനത് കുറേ കാലമായിട്ട് ഡിലേ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളുടെ ഒരു സാഹചര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെഫിൻ സാറിന് IELTS എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. സോ ഞാൻ അതിൻ്റെ പ്രോസസ്സിൽ ഈ സാറിനെ പഠിപ്പിക്കാൻ വേണ്ടി കുറച്ച് ടിപ്സ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ടിപ്സും കൂടി ഇട്ടിട്ട്, പക്ഷേ ടിപ്സ് അങ്ങനെ ശേഖരിക്കാൻ ഞാൻ എക്സ്പേർട്ട് അല്ല, അതിനെന്നെ സഹായിച്ചൊരു ടീമുണ്ട്. അപ്പൊ അവരുടെ ഞാൻ ഗ്യാദർ ചെയ്ത എല്ലാ ടിപ്സും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓൾസോ അറ്റ് ദ സെയിം ടൈം ഈ സാറിനെ പഠിപ്പിച്ചെടുക്കാനുള്ള, ഞാൻ ആക്ച്വലി അത്രയും മോശമൊന്നുമല്ല ഇംഗ്ലീഷില്, പക്ഷേ എത്ര നോക്കിയിട്ടും ആറിന് മേലേക്ക് പോകുന്നില്ല. അല്ല, IELTS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഇംഗ്ലീഷ് കമാൻഡ് ഉണ്ടെങ്കിലും ആ ഒരു 3 hours നമ്മൾ പെർഫോം ചെയ്ത് ഔട്ട്പുട്ട് എടുക്കണം എന്നുള്ളതാണ്. ഇപ്പോ ഈവൻ ഇപ്പൊ എന്റെ പ്രൊഫഷൻ ഞാൻ റൈറ്റിംഗ് റീഡിംഗ് സ്പീക്കിംഗ് ചെയ്യുന്ന ഒരാളാണ്, എന്നാലും എനിക്ക് ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ കുറവായിരുന്നു വന്നത്. ഐ മീൻ ഇതില് റൈറ്റിംഗിൽ, റൈറ്റിംഗ് പ്രൊഫഷനായിട്ട് ചെയ്യണ ഞാനാണ്, പക്ഷെ എന്നാലും റൈറ്റിംഗിൽ കുറഞ്ഞു. അപ്പോൾ അതിന് കുറച്ച് ടിപ്സും ട്രിക്സ് ഒക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈവൻ ബാൻഡ് 9 വരെയും പോസിബിൾ ആണ് എന്നാണ് കേട്ട് കേൾവി. എനിക്ക് 8 മേലെ പോയിട്ടില്ല. റൈറ്റിംഗ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ എന്താ പറയാ, അധികം ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ് എഴുതും, പിന്നെ വാട്ടർ എന്നൊക്കെ എഴുതുമ്പോ ചിലപ്പോ ടീ ഉണ്ടാവില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ പറയാവുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇംഗ്ലീഷിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ആ ഒരു അറപ്പുണ്ട് മാറ്റുക. അല്ല, ഇംഗ്ലീഷിനോടുള്ള പഠിപ്പിക്കാൻ വരുന്നേ. അല്ല, ഞാൻ എന്റെ ഒരു ഇത് പറഞ്ഞു, നീ പഠിപ്പിച്ചോ. അപ്പൊ ഇംഗ്ലീഷിനോടുള്ള അറപ്പ് അത് മാറിക്കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പഠിക്കാം, നമുക്ക് റെഡിയാക്കാം. പക്ഷെ ഇത് ഇംഗ്ലീഷ് പഠിച്ചോണ്ട് കാര്യമില്ല, ഡിക്ഷണറി റെഫർ ചെയ്തോണ്ടെന്ന് കാര്യമില്ല, കുറച്ച് വൊക്കാബുലറി നിങ്ങൾക്ക് വേണം. അപ്പൊ ഇതിന്റെ ടിപ്സ് എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞത് ആംഗ്ലോവേഴ്സ് എന്ന് പറഞ്ഞ ടീമാണ്. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IELTS കോച്ചിങ്ങിന് സ്പെഷ്യലൈസേഷൻ ചെയ്തവരാണ്. നിങ്ങൾക്ക് 1-to-1 സെഷൻസും ഓൺലൈൻ സെഷൻസ് എല്ലാം ബുക്ക് ചെയ്തിട്ട്, ഇപ്പോൾ നിങ്ങൾ, അവര് ഇന്ത്യ ബേസ്ഡ് ആണ്, പക്ഷെ നിങ്ങൾ വേൾഡിൽ എവിടെയാണെങ്കിലും ഓൺലൈൻ സെഷൻ ബുക്ക് ചെയ്ത് ആ ക്ലാസ്സിൽ നിങ്ങളുടെ ടൈം കൺവീനിയൻസ് അനുസരിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ആംഗ്ലോവേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഓൾസോ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പോൾ ആംഗ്ലോവേഴ്സ് ടീം ഞങ്ങൾക്ക് തന്ന കുറച്ച് ടിപ്സാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് സ്റ്റഡി ഭാഗമായിട്ടായിരുന്നു. അപ്പൊ എന്റെ ആ ടിപ്പ് തന്നാൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആയി എന്ന് വരില്ല. അപ്പൊ അതിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വെച്ചാൽ പ്രൊഫഷണലി ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ നിന്ന് ടിപ്സ് വാങ്ങി തരിക എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ആ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, സപ്പോർട്ടീവ് ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആംഗ്ലോവേഴ്സിനെ തന്നെ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അവരുടെ കൂടെ സെഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. കോച്ചിങ് നല്ലതാണ് IELTS, എസ്പെഷ്യലി ഐ മീൻ നമ്മൾ പഠിക്കുന്നതെല്ലാം മീഡിയം ഇംഗ്ലീഷ് ആണ്, എന്നാലും നമുക്ക് ആ ഒരു ടെസ്റ്റിന് അതിന്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് അറിഞ്ഞിരുന്നാൽ ആ ഒരു 3 hours എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നുള്ളത് നല്ലതാണ്. അപ്പൊ ഇനി ടിപ്സിലേക്ക് കിടക്കാം. അപ്പൊ IELTS 4 സെക്ഷൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. റീഡിംഗ്, റൈറ്റിംഗ്, സ്പീക്കിംഗ്, ലിസ്ണിംഗ് പല ഓർഡറിലാണ് വരിക, എന്നാലും ഞാൻ ഈ ഒരു ഓർഡറിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ പ്ലാൻ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സെക്ഷനിലേക്കും കുറച്ച് കുറച്ച് ടിപ്സ് എങ്ങനെ തരാം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം പല ലെയേഴ്സാണ് IELTS. അപ്പോൾ ഒരു വീഡിയോയിൽ എല്ലാ ടിപ്സും കൂടി എനിക്ക് കൺസേഴ്സ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആംഗ്ലോവേഴ്സ് ടീം ഞങ്ങൾ കുറച്ച് ടിപ്സ് തന്നിട്ടുണ്ട്. ആ ടിപ്സ് എല്ലാം കൂടെയാണ് ഈ വീഡിയോയിൽ. അതിൽ എനിക്ക് ടോപ്പായിട്ട് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ടിപ്സ് എല്ലാമാണ് ഈ വീഡിയോയിലൂടെ ഫീച്ചർ ചെയ്യാന്നുള്ളത്. പിന്നെ എന്തെങ്കിലും നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ആ ടീമിനെ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ റീഡിംഗ് എടുക്കാം ഫസ്റ്റ്. അപ്പോൾ റീഡിംഗ് എടുക്കുമ്പോൾ അതിൽ റീഡിംഗ് പാസേജസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു 3 പാസേജ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഒന്ന് സ്കിം ആൻഡ് സ്കാൻ റീഡിംഗ് എന്നുള്ളതാണ് IELTS എല്ലാ IELTS ഗുരുക്കളും പറയുന്ന ഒരു കോൺസെപ്റ്റ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഒന്ന് ഓടിച്ചു നോക്കുക. അപ്പോൾ അതിൽ ഏത് പാരഗ്രാഫാണ് ഒന്ന് ഈസി ആയിട്ടുള്ള ടോപ്പിക് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ പാരഗ്രാഫിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന ഓർഡറിൽ റീഡിംഗ് ചെയ്യണം എന്നില്ല, നമുക്ക് ആ ഒരു വിദിൻ ടൈം ലിമിറ്റിൽ നമ്മളത് റീഡ് ചെയ്ത് ആൻസർ കണ്ടുപിടിച്ച് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഏത് പാരഗ്രാഫിലെ കണ്ടന്റാണ് ഈസി ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടി പരിചയമുള്ള ടോപ്പിക് എന്നുണ്ടെങ്കിൽ ആ പാരഗ്രാഫ് ചൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 3 ടോപ്പിക്, ഒന്ന് മോളിക്കുലർ ബേസിസ് ഓഫ് എവല്യൂഷൻ, ഒന്ന് C++, പിന്നെ ഒന്നുള്ളത് മേ ബി നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു സ്പോർട്സിനെ കുറിച്ചായിരിക്കും, മേ ബി ക്രിക്കറ്റ് ആയിരിക്കാം അല്ലെങ്കിൽ ഫുട്ബോൾ ആയിരിക്കാം. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ടോപ്പിക് ആദ്യം എടുക്കുക.
ദെൻ അത് കവർ ചെയ്യുക. ദെൻ അപ്പോൾ നമുക്ക് ആ ഒരു ടൈം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഡിഫിക്കൽട്ട് ആദ്യം എടുക്കാതെ ഈസി ആയിട്ടുള്ള എടുത്തെങ്കിൽ ആ പണി കഴിഞ്ഞ് കിട്ടി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. പിന്നെ റീഡിങ്ങിൽ ഒത്തിരി പേര് ഇപ്പൊ ഈവൻ ഞാനായ പോലും ടൈം വേസ്റ്റ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് പരിചയമില്ലാത്തൊരു വേർഡ് അതിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും എന്നാലോചിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ലോജിക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പൊ ഒരു വാക്കിന്റെ അർത്ഥം എന്തായിരിക്കും എന്നാലോചിച്ചിരിക്കാതെ അതിന്റെ ആ ഏത് സെന്റൻസിലാണ് ആ വാക്ക് വരുന്നത് എന്ന് വെച്ചാൽ ആ സെന്റൻസിന്റെ മീനിങ് വെച്ച് ആ വാക്കിന്റെ അതായിരിക്കും എന്ന് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, അമീലിയോറേറ്റ് എന്നൊരു വേർഡ്, അത് നമ്മളത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നില്ല. പെട്ടെന്ന് അമീലിയോറേറ്റിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഈ ഒരു സെന്റൻസ് ഇപ്പൊ ഞാൻ പറയാം, അഞ്ജലി ഈസ് ഗോയിങ് ടു ഫ്രാൻസ് ടു അമീലിയോറേറ്റ് ഹെർ ഫ്രഞ്ച് ലാംഗ്വേജ് എബിലിറ്റീസ്. ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ ഇംപ്രൂവ് അല്ലെങ്കിൽ ട്രെയിൻ അങ്ങനത്തെ ഒരു മീനിങ് ആയിട്ട് വരുന്ന പോലെ നമുക്ക് മനസ്സിലാവും. സോ അങ്ങനത്തെ ഒരു ലോജിക് അപ്ലൈ ചെയ്തിട്ട് ടോപ്പിക് എന്താ കവർ ചെയ്തൊക്കെ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അവർ തന്നിരിക്കുന്ന ആ ഒരു ടോപ്പിക്, ആ റീഡിങ് പാരഗ്രാഫിലുള്ള ഒരു ഇൻഡെപ്ത് അണ്ടർസ്റ്റാൻഡിങ് വരണം എന്നില്ല, ഒരു ജനറൽ ഓവറോൾ ഐഡിയ കിട്ടിയാൽ മതി. പിന്നെ റീഡിങ്ങിൽ ചെയ്യുമ്പോൾ വേറൊരു കാര്യം മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഓൾറെഡി പറഞ്ഞു പാരഗ്രാഫ് നമുക്ക് ഈസി ആയിട്ട് തോന്നുന്ന പാരഗ്രാഫ് ഏതാന്ന് വെച്ചെടുക്കുക. ഓൾസോ അറ്റ് ദ സെയിം ടൈം ട്രൂ ഓർ ഫോൾസ് ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് ആൻഡ് പാരഗ്രാഫ് ഹെഡിങ്, ഇങ്ങനത്തെ മൂന്ന് ഇങ്ങനത്തെ ഓപ്ഷൻസ് ആണ് റീഡിങ്ങിലുള്ളത്. അപ്പൊ അതിൽ ട്രൂ ഓർ ഫോൾസ് ആൻഡ് ഫില്ലിൻ ദ ബ്ലാങ്ക്സ് ആദ്യം ചെയ്യുക, ദെൻ പാരഗ്രാഫ് ഹെഡിങ്ങിന്റെ ടോപ്പിക്കിലേക്ക് വരിക. സോ അതൊന്നും കൂടി അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി ടൈം സേവ് ചെയ്യാൻ പറ്റും. ഈ ട്രൂ ഓർ ഫോൾസ് ആൻഡ് ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് ആദ്യം ടൈം എടുക്കില്ല. സോ അതെല്ലാം ആദ്യം തീർത്ത് കഴിഞ്ഞാൽ കമ്പാരിസൺ കൂടുതൽ ആവശ്യമുള്ള സെക്ഷൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ റീഡിംഗിൽ വേറൊരു കാര്യം നോക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കുക, ദെൻ പാരഗ്രാഫ് വായിക്കുക. സോ ഇതിൽ ഒന്ന് കൺസൈസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈസി ആയിട്ടുള്ള പാരഗ്രാഫ് ചൂസ് ചെയ്യുക, ദെൻ ക്വസ്റ്റ്യൻസ് വായിക്കുക, ദെൻ പാരഗ്രാഫ് വായിക്കുക. അപ്പൊ നമുക്കൊന്നും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് സെക്ഷൻ ലിസണിങ്. ലിസണിങ് ഇച്ചിരി ട്രിക്കിയാണ്, കാരണം നമ്മളത് ഫുൾ അറ്റൻറ്റീവ് ആയിട്ട് ഇരുന്നില്ലെങ്കിൽ പലതും മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ലിസണിങ്ങിന്റെ ഓഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അറ്റൻഷൻ ഡൈവേർട്ടായി വേറെ എന്തെങ്കിലും പോയി പെട്ടത് തിരിച്ചുവന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് മിസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. റീഡിങ്ങിൽ ആ ഒരു ഇഷ്യൂ വരുന്നില്ല. സോ ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അറ്റൻറ്റീവ് ആയിട്ട് ഇരിക്കുക. ഇത് ആംഗ്ലോവേഴ്സിന്റെ ടിപ്പല്ല കേട്ടോ, എന്റെ ടിപ്പാണ്. എനിക്ക് എപ്പോഴും ലിസണിങ് ആണ് ഒരു ടെൻഷൻ ആവുന്നൊരു കാര്യം, കാരണം നമ്മൾ ആ സ്പോട്ടിൽ അത് മിസ് ചെയ്താൽ പിന്നെ നമുക്ക് എന്റെ ഒന്ന് പറയാ വീണ്ടും പ്ലേ ചെയ്യാനൊന്നും പറയാൻ പറ്റില്ലല്ലോ. സോ അറ്റന്റീവ് ആയിട്ട് ഇരിക്കുക ഫസ്റ്റ്. ഇനി നമ്മുടെ ആംഗ്ലോവേഴ്സ് ടീം പറഞ്ഞ ടിപ്സിലേക്ക് ഞാൻ കിടക്കാം. ലിസണിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാൻ ടൈം തരും. ഈ ഓഡിയോ പ്ലേ ചെയ്തതിന് മുന്നേ തന്നെ ആ ക്വസ്റ്റ്യൻസ് വായിക്കാൻ ടൈം തരും. ആ ടൈമിൽ ക്വസ്റ്റ്യൻസ് വായിക്കുക, ദെൻ ആ ഒരു ആൻസറിന്റെ നേച്ചർ പ്രെഡിക്റ്റ് ചെയ്യുക. ചില സമയത്ത് ഫോർ ഹി ബുക്ക്ഡ് റൂം ഫോർ ഡാഷ് ഡേയ്സ് അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അറിയാം എത്ര ഡേയ്സ് ആണെന്നുള്ളതായിരിക്കും നമ്മൾ അതിൽ നോക്കണ്ടേ എന്നുള്ളത്. അപ്പൊ ആ ഒരു സെക്ഷൻ വരുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യൻസ് വായിച്ച് ആൻസറിന്റെ നേച്ചർ ഒന്ന് പ്രിഡിക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും കൂടി പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും ലിസണിങ്ങിന്റെ കാര്യത്തിൽ. അപ്പൊ ലിസണിങ്ങിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ അവർ സിനോണിംസ് ആണ് യൂസ് ചെയ്ത. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓഡിയോയില് അവർ സ്റ്റഡിയിങ് എന്ന് പറയുന്നതാണെങ്കിൽ മറ്റേ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ പ്രിപ്പയറിംഗ് ആയിരിക്കും. സോ നിങ്ങൾ ആ എക്സാക്ട് വേർഡ് തന്നെ മൾട്ടിപ്പിൾ ചോയ്സിൽ നോക്കാതെ അതിന്റെ സിമിലർ മീനിങ് ഉള്ള വേർഡ്സ് ഉണ്ടോ നോക്കുക, അതിന്റെ പര്യായം നോക്കി അത് ഏതാന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യായിരിക്കും ബെറ്റർ. എക്സാക്ട് വേർഡ് ഉണ്ടാവില്ല, നമ്മളൊന്ന് കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരതിന്റെ സിനോണിംസ് ആണ് പലപ്പോഴുമായിട്ട് യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ ലിസണിങ്ങിൽ ഓഫൻ ആയിട്ട് യൂസ് ചെയ്തൊരു കോൺസെപ്റ്റ് ആണ് മാപ്സ്. മാപ്സ് ആണ് എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ, കാരണം ഇങ്ങനെ ഡയറക്ഷൻ വെസ്റ്റ് ഈസ്റ്റ് റൈറ്റർ അങ്ങനെ പറഞ്ഞിട്ട് പോവും, നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റ് മിസ്സായാൽ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് കണക്ഷൻ വിടും. അപ്പൊ മാപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എനിക്ക് ആംഗ്ലോവേഴ്സ് പറഞ്ഞ ടിപ്പാട്ടോ, അതാണ് എനിക്ക് നല്ല വെരി യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതായത് എല്ലാ മാപ്പിന്റെയും ഡയറക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് സൗത്തിൽ നിന്നാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ മാപ്പ് സ്റ്റഡി ചെയ്യാനുള്ള ടൈമിൽ മാപ്പിനൊന്നും നന്നായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തോളൂ. സൗത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. സോ അവിടെ നിന്നുള്ള ഡയറക്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്ന് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും മാപ്സിന്റെ കാര്യത്തിൽ. അപ്പൊ ലിസണിങ്ങിന്റെ കുറേ പ്രാക്ടീസ് വീഡിയോ യൂട്യൂബിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് വെച്ച് നന്നായി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനും പലപ്പോഴും ചെയ്തിട്ടുള്ള ഈ പ്രാക്ടീസ് വീഡിയോ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു 10 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും, പിന്നെ മതിയാക്കും. പക്ഷെ യൂഷ്വലി ഫസ്റ്റ് 10 ക്വസ്റ്റ്യൻസ് ഈസി ആയിരിക്കും, ലാസ്റ്റ് വരുന്ന 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ടഫ് വരിക. സോ ബെറ്റർ ലാസ്റ്റ് സെക്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ടഫ് ആയിട്ടുള്ളത് ഇന്ന് പ്രിപ്പയർ ചെയ്ത് വരാൻ പറ്റും. പിന്നെ ഒരു സജഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലിസണിങ്ങിന്റെ ഓഡിയോ അല്ലെങ്കിൽ ആ വീഡിയോ 1.5x സ്പീഡിൽ ഇട്ടിട്ട് ലിസൺ ചെയ്യാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി സ്പീഡ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും, ആൻഡ് എക്സാം ടൈമിൽ നമുക്കൊന്നും കൂടി ഈസി ആയിട്ട് തോന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ അടുത്ത സെക്ഷൻ സ്പീക്കിംഗ്. സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ സ്പീക്ക് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അത് നമ്മൾ ഓക്കെ നമ്മൾ തന്നെ എന്താ പറയുക ഒരു മിററിൽ നോക്കി സംസാരിക്കുക അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് സംസാരിക്കുക എന്നിട്ട് തിരിച്ച് കേൾക്കുമ്പോഴാണ് നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. ജസ്റ്റ് നമ്മൾ തന്നെ
പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പീക്കിങ്ങിൽ സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഔട്ട് ഓഫ് എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു എക്സാം ഒരു സെറ്റപ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു കോൺഫിഡൻസ് ഒക്കെ ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ വീഡിയോ റെക്കോർഡ് സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ റീപ്ലൈ ചെയ്തത് നല്ല നല്ലതാണ്. അതുപോലെ മോക്ക് സ്പീക്കിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, ഇപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ മുന്നിൽ സ്പീക്ക് ചെയ്ത് നോക്കും. അതൊക്കെ ഹെൽപ്ഫുൾ ആകും. നമ്മൾ സ്വയം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പീക്കിങ്ങിൽ ഫെയർവെൽ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. പിന്നെ സ്പീക്കിങ്ങിലുള്ള ടിപ്സ് തന്നിട്ടുള്ളത് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്പീക്കിംഗ് സെക്ഷൻ ഒരു നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ പോലെയാണല്ലോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക് വരുമ്പോൾ കുറേ സംസാരിക്കുകയും ഇഷ്ടമില്ലാത്ത ടോപ്പിക് വരുമ്പോൾ കുറച്ച് സംസാരിക്കുകയും അങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. എല്ലാ ടോപ്പിക്കിനും ഈക്വലായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാകും. നല്ലൊരു പ്രൊഫഷണലിസം നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റും, ഒരു ഇമ്പ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. പിന്നെ സ്പീക്കിങ്ങിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യെസ് ഓർ നോ എന്ന് പറയുന്നതിന് പകരം ആംഗ്ലോവേഴ്സ് പറഞ്ഞൊരു ടിപ്പുണ്ട്, കാഡ്മോ. കാഡ്മോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അതിൽ വരുന്ന വാക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ യെസ് എന്നുള്ളതിനാണെങ്കിൽ സെർട്ടൺലി, അബ്സല്യൂട്ട്ലി, ഡെഫിനറ്റ്ലി, മോസ്റ്റ് സെർട്ടൺലി, ഓഫ് കോഴ്സ്, ഇങ്ങനത്തെ ഈ വാക്കുകൾ ഏതെങ്കിലും വെച്ചിട്ട് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാം. യെസ് ഐ ക്യാൻ ഡു ദാറ്റ് എന്ന് തന്നെ പറഞ്ഞു, ഓഫ് കോഴ്സ് ഐ ക്യാൻ ഡു ദാറ്റ്, ഡെഫിനറ്റ്ലി ഐ ക്യാൻ ഡു ദാറ്റ്, അങ്ങനെ പറയുക. ഇൻ കേസ് നോവലാണ് നിങ്ങൾക്കത് ആ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സെർട്ടൻലി നോട്ട്, ഓഫ് കോഴ്സ് നോട്ട്, അബ്സല്യൂട്ട്ലി നോട്ട്, അങ്ങനെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു നമ്മൾ പറയുമ്പോൾ തന്നെ അതിലൊരു ഡിഫറൻസ് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ക്യൂ കാർഡ് തരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും, ആ നമുക്ക് കഥ പറയല്ലേ വേണ്ടു എന്നുള്ളത്. പക്ഷേ ആ ഒരു എക്സാം സിറ്റുവേഷനിൽ ശരിക്കും പറഞ്ഞാൽ ബ്ലാങ്ക് ആയി പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ക്യൂ കാർഡ് തരും ഏത് പല ടോപ്പിക്കായിരിക്കും. ഇപ്പോൾ ഇവർ ആംഗ്ലോവേഴ്സ് സജസ്റ്റ് ചെയ്ത 92+ ക്യൂ കാർഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ആൻസർ റെഡി മണി ആയിട്ട് വെക്കാനും പറ്റില്ല. സോ അതിലുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2 മിനിറ്റ്സ് നമ്മൾ കണ്ടിന്യൂസ് സംസാരിക്കണം. അവർ സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അതിന് മുന്നേ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാർക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ പറയുന്നത്, അതായത് നിങ്ങളിപ്പോൾ മൂന്നാറിൽ പോകുന്ന കഥയാണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഐ വെന്റ് ടു മൂന്നാർ എന്ന് പറയുന്നതിന് പകരം എൻ്റെ അങ്കിൾ ഇപ്പോൾ കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ദെൻ വി ഓൾ പ്ലാൻഡ് എ ഫാമിലി ട്രിപ്പ് ടു മൂന്നാർ. അങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടി ഒരു സിറ്റുവേഷൻ ആഡായി, അത് ഇച്ചിരി ഡെവലപ്പായി എന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിൽഡ് ചെയ്ത് പറയുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ, കൂടുതൽ ക്യാരക്ടേഴ്സ് നിങ്ങളുടെ നാരേഷനിൽ ആഡ് ചെയ്യിക്കും. പിന്നെ ഒരു മെയിൻ കാര്യം, ഈ ഒരു ക്യൂ കാർഡ് വെച്ച് നമ്മളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനത്തെ നമ്മൾ റിഫ്ലക്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ശരിക്കും നടന്ന കാര്യം പറയണം തന്നെയല്ല, ഇറ്റ്സ് ഓക്കെ ടു ലൈ. ഇപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലാസ്റ്റ് IELTS അപ്പിയർ ചെയ്ത കാനഡയിലാണ്. ഇവിടെ എനിക്ക് സ്പീക്കിങ്ങിലുള്ളൊരു ക്വസ്റ്റ്യനിൽ ഹോം ടൗണിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ മട്ടാഞ്ചേരിയിലായിരുന്നു, എൻ്റെ ഫാദർ അവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഗൈഡിൻ്റെ ഒരു വോളണ്ടറി ജോബ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാനും അതിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഇല്ലാത്ത കഥയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഡെവലപ്പ് ചെയ്തു. സോ അപ്പം നമുക്കൊന്നും കൂടി ത്രെഡ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഒരു സ്റ്റോറി ടെല്ലിംഗ് പോലെയുമായി. പിന്നെ അവരെ ഫാക്ട് ചെക്ക് ചെയ്യാൻ പോകുന്നില്ല, ദേ ആർ ജസ്റ്റ് ദെയർ ടു എന്താ പറയുക, നമ്മുടെ സ്പീക്കിംഗ് എബിലിറ്റി ചെക്ക് ചെയ്യാനുള്ളത്. വിശ്വസനീയമായിട്ട് തോന്നുന്ന പോലെ നമുക്ക് കഥ പറയാം, ഇറ്റ് ഇസ് ഓക്കെ ടു ലൈ. ഇനി നമ്മൾ അടുത്തത് കിടക്കാൻ പോകുന്നത് റൈറ്റിംഗിലേക്കാണ്. റൈറ്റിംഗിൽ ടാസ്ക് 1 ആൻഡ് ടാസ്ക് 2 ഉണ്ട്. ഞാൻ എപ്പോഴും ഒരു ഫോളോ ചെയ്യുന്ന പ്രൊസീജിയർ ഉണ്ടെങ്കിൽ, ടാസ്ക് 2 ആദ്യം ചെയ്യും, ദെൻ ടാസ്ക് 1 ചെയ്യും. കാരണം ടാസ്ക് 2 ഒന്നും കൂടി ടൈം കൺസ്യൂമിംഗ് ആണ്, അതിലൊന്നും കൂടി എന്താ പറയുക, നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ അപ്ലൈ ചെയ്യാനുള്ളൊരു കോൺസെപ്റ്റാണ്. സോ അതുകൊണ്ട് ഞാൻ എപ്പോഴും ടാസ്ക് 2 ആദ്യം ചെയ്തിട്ട് പിന്നെയാണ് ടാസ്ക് 1 ചെയ്യുന്നത്. കാരണം ടാസ്ക് 1 കൂടുതലും ലെറ്റർ റൈറ്റിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ ടാസ്ക് 1 രണ്ടാമത് ചെയ്യുന്നതാണ് ബെറ്റർ. അത് തന്നെയാണ് എല്ലാവരും റെക്കമെൻഡ് ചെയ്തത്, ഈവൻ ആംഗ്ലോവേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നതും. ടാസ്ക് 2 ആദ്യം ചെയ്തിട്ട് ടാസ്ക് 1 ചെയ്യാനാണ്, ഈവൻ അക്കാഡമിക് ആണെങ്കിലും ജനറൽ ആണെങ്കിലും ഐ സജസ്റ്റ് ദ സെയിം. റൈറ്റിംഗിൽ കോമൺ ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ എഗ്രി ഡിസഗ്രി എന്നുള്ളതാണ് ടാസ്ക് 2 വരുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. മെജോറിറ്റി എഗ്രി ഡിസഗ്രി ആണ് വരുന്നത്. സോ അങ്ങനത്തെ സാമ്പിൾസ് നോക്കി പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും ഐഡിയ. പിന്നെ റൈറ്റിംഗിൽ മെയിനായിട്ട് നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൽ നമ്മൾ എന്തെങ്കിലും ഫാക്ട്സ് എല്ലാം പറയുമ്പോൾ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്ത ഫാക്ട്സ് പറയാതിരിക്കുന്നതാണ് നല്ലത്. നമുക്കത് ക്രെഡിബിൾ ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം മെൻഷൻ ചെയ്യുക. അതുപോലെ റൈറ്റിംഗിൻ്റെ ടോപ്പിക് വരുമ്പോൾ നമ്മൾ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. റിലിജ്യൻ, കാസ്റ്റ്, ജെൻഡർ, പൊളിറ്റിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻസ് അധികം കൊടുക്കാതെ ആ റൈറ്റിംഗ് ടാസ്കിന് തന്നെ ഒരു പ്രത്യേക സ്ട്രക്ചറുണ്ട്. അതായത് ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഫോളോ ചെയ്താലാണ് പോയിന്റ്സ് ഒക്കെ കൂടുതലും കിട്ടുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഫസ്റ്റ് ടൈം IELTS റൈറ്റിംഗ് അറ്റൻഡ് ചെയ്തപ്പോൾ എൻ്റെ പോയിന്റ്
കുറവായിരുന്നു. കാരണം ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പോയി, എനിക്ക് റൈറ്റിംഗ് അറിയാവുന്ന ആളാണ്, ഞാൻ പ്രൊഫഷണലായിട്ട് റൈറ്റിംഗ് ചെയ്യുന്ന ആളാണ് എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാൻ പോയത്. പക്ഷേ അവർ റിവ്യൂ ചെയ്യുമ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്താലേ അവരുടെ ഒരു സ്കോറിംഗ് കാർഡ് അനുസരിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ വേണം, ബോഡി വേണം, കൺക്ലൂഷൻ വേണം, ആ ഒരു സ്ട്രക്ചർ ഫോളോ ചെയ്യണം. സോ അത് ഫോളോ ചെയ്താലേ പറ്റുള്ളൂ. അത് ഞാൻ രണ്ടാമത് ഫോളോ ചെയ്ത് കിട്ടിയപ്പോൾ എനിക്ക് റൈറ്റിംഗിൽ പോയിന്റ്സ് കൂടുതൽ കിട്ടാനും പറ്റി. അപ്പോൾ അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. എന്തൊക്കെ ടിപ്സ് അറിഞ്ഞാലും IELTS അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ മെയിനായിട്ട് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ ഇവൻ റീഡിംഗ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് ഓർ ലിസണിങ് ഏതായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഡൂയിങ് ഇറ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. IELTS നന്നായി പ്രാക്ടീസ് എന്തായാലും വേണം. ഓൾസോ ഇതുപോലത്തെ കോച്ചിങ് നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. അതൊന്നും കൂടി നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് സ്റ്റഡി പോലെ ചെയ്തത് കാരണമാണ് എനിക്ക് വന്നത്. അതും ഒരു ഓൺലൈൻ കോച്ചിങ് പോലെ തന്നെയാണ്. ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള ട്യൂട്ടേഴ്സാണ് ആ ഒരു പ്രോസസ്സിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫിസിക്കലി ഒരു ക്ലാസ്സിൽ പോവാതെ നമ്മുടെ ടൈമിനനുസരിച്ച് ജോയിൻ ചെയ്യുന്ന പോലെ ഒരു ഓപ്ഷനാണ് ഇപ്പോൾ Angloverse ആണെങ്കിലും തരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്തോ ആയിക്കോട്ടെ, ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് പോകാനാണോ അല്ലെങ്കിൽ PR ആണെങ്കിലും ഏതാണെങ്കിലും IELTS ആവശ്യമുള്ള ഒരു കാര്യം. ബാക്കി കാര്യത്തിന് ഇത്രയും എഫേർട്ടും ടൈമും സ്പെൻഡ് ചെയ്യുമ്പോൾ IELTSനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ആൻഡ് നന്നായി പ്രിപ്പയർ ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ യു വിൽ ഗെറ്റ് ഗുഡ് പോയിന്റ്. നമുക്ക് PR ആയിട്ട് കാനഡയിലേക്കോ UK യിലേക്കോ അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ 4 കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. 1, നമ്മുടെ എഡ്യൂക്കേഷൻ, ഏജ്, IELTS, പിന്നെ പ്രൊഫഷൻ. ഇതിൽ ഏജ് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും, പക്ഷെ കുറയ്ക്കാൻ പറ്റില്ല. കാരണം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിന്റ് കുറയും. പിന്നെ എഡ്യൂക്കേഷനും പ്രൊഫഷനും ഇപ്പോഴത്തെ കറണ്ട് സിനാറിയിൽ നിങ്ങൾക്ക് എന്തോരം പോയിന്റ്സ് ഉണ്ട് അത് വെച്ച് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഉദ്ദേശിച്ച ടൈം ഫ്രെയിമിൽ മാർക്ക് കൂട്ടാൻ അല്ലെങ്കിൽ പോയിന്റ് കൂട്ടാൻ ഒരേ ഒരു ഫാക്ടർ മാത്രമേ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അത് IELTS ആണ്. അപ്പോൾ നിങ്ങളുടെ IELTS കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂടുന്തോറും നിങ്ങൾക്ക് PR സ്കോർ കൂടുതൽ കിട്ടാൻ ചാൻസ് കിട്ടും. അപ്പോൾ അതാണ് IELTS ടിപ്സ്. തന്നെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണ്, ഇതുപോലത്തെ ക്ലാസ്സസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ടൈമിങ്ങിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് പേടിക്കണ്ട. Angloverse 6 AM to 10 PM ക്ലാസ്സസ് ഓഫർ ചെയ്യുന്നുണ്ട്. ഓൾസോ എല്ലാ ക്ലാസ്സസും റിമോട്ടാണ്. ഒരു ക്ലാസ്സിലും മാക്സിമം 3 പേരേ ഉണ്ടാവുള്ളൂ. സോ ഇൻട്രാക്റ്റീവ് സെഷനാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് പഠിപ്പിക്കുന്ന ഒരു കോൺസെപ്റ്റല്ല, ഇൻട്രാക്റ്റീവ് ആയിട്ട് ഔട്ട്പുട്ട് വരുന്ന പോലെയാണ്. പിന്നെ IELTSന് ഞാൻ എപ്പോഴേ പറഞ്ഞ പോലെ നമുക്ക് ഇംഗ്ലീഷിന് നോളജ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ ടിപ്സ് ആൻഡ് സ്ട്രാറ്റജീസ് അറിഞ്ഞിരിക്കണം. സോ അതും Angloverse ഇൻഡെപ്തായിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ എല്ലാ ടിപ്സും, ഒരു 90% ഉള്ള ടിപ്സും Angloverse തന്നതാണ്. ഞാൻ പിന്നെ എൻ്റെ വകയുള്ള കുറച്ച് പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തു എന്ന് മാത്രം. ഈ ടിപ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവർ അപ്ലൈ ചെയ്യുന്ന സ്ട്രാറ്റജീസിൻ്റെ ഒരു ഡിഫറൻസ്. അപ്പോൾ Angloverse കോൺടാക്ട് ചെയ്യാനുള്ള ഇൻഫർമേഷൻ എല്ലാം വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലും അറിയിക്കുക. വീണ്ടും അടുത്ത വ്ളോഗിൽ സന്ദിക്കുന്നവരെ, ദിസ് ഇസ് ലുബ്ന സൈനിങ് ഓഫ് ഫ്രം ദ Kakkasserys വ്ളോഗ്.